കേരളത്തിലെ മുസ്ലിം മതസംഘടനകൾക്കിടയിൽ ഏറ്റവും വലിയ ബഹുജന അടിത്തറയുള്ള സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്തയുമായി ബന്ധപ്പെട്ട് ഇന്ന് സമൂഹം ചർച്ച ചെയ്യപ്പെടുന്ന ചില വിവാദ വിഷയങ്ങളുണ്ട്. എങ്ങനെയാണ് ആ വിഷയങ്ങൾ ഉണ്ടാകുന്നത്? സമസ്തയെ പോലത്തെ ആധികാരിക മതസംഘടനക്കകത്തുള്ള ഒരു വിഷയം എങ്ങനെയാണ് പൊതുസമൂഹത്തിൽ ഇത്രമാത്രം ചർച്ചയാവുന്നത്? അതിൻ്റെ ചർച്ചയാവാനുള്ളൊരു കാരണം, എടവണ്ണപ്പാറയിൽ വെച്ച് സമസ്തയുടെ സെക്രട്ടറിയും മുഷാവറ മെമ്പറുമായിട്ടുള്ള മുക്കം ഉമർ ഫൈസി ഒരു പ്രസംഗം നടത്തുന്നു. ആ പ്രസംഗത്തിൽ പാണക്കാട് കുടുംബവുമായി ബന്ധപ്പെട്ട് മോശമായ രീതിയിലാണ് അദ്ദേഹം ആ പ്രസംഗം നടത്തുന്നത്. അദ്ദേഹം പിന്നീട് അതിൽ പാണക്കാട് കുടുംബവുമായി ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ആ പ്രസംഗം കേട്ട ആളുകൾക്ക് മുഴുവനും അത് പാണക്കാട്ട് തങ്ങന്മാരെ കുറിച്ചാണ് എന്ന് ബോധ്യമാണ്. അതിൻ്റെ കാരണം, അദ്ദേഹം പറഞ്ഞ് ഇനി ഞങ്ങളുടെ കയ്യിൽ ഇതിനെതിരായിട്ട് കുറച്ച് ആയുധങ്ങളുണ്ടെന്നും ആ ആയുധങ്ങൾ ഞങ്ങൾ ദുരുപയോഗം ചെയ്യാതിരിക്കുകയാണെന്ന് വരെ അദ്ദേഹം പറഞ്ഞു വെച്ചു. അപ്പം അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം കേൾക്കുന്ന ആളുകൾക്ക് മുഴുവൻ മനസ്സിലാകും അദ്ദേഹം എന്തുദ്ദേശിച്ചാണ് ഇതൊക്കെ പറഞ്ഞത് എന്ന്. ഈ കാര്യം ബോധ്യപ്പെട്ടത് സമസ്തക്ക് കൂടിയാണ്. സമസ്ത എന്ന ആധികാരിക മതസംഘടന, അവരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വന്നാൽ സമസ്ത ഒരു നിലപാട് പറയും. ആ നിലപാട് സമസ്ത പറയുക അതിൻ്റെ നേതൃത്വമാണ്. ആ നേതൃത്വം മുക്കം ഉമർ ഫൈസി നടത്തിയിട്ടുള്ള ഈ പ്രസ്താവനക്കെതിരെ ഏറ്റവും നല്ല ഭാഷയിൽ അതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. എന്താ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ പ്രതികരിച്ചത്? മുക്കം ഉമർ ഫൈസിയുടെ ഈ പ്രസ്താവനയുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു ബന്ധവുമില്ല. ഇത് സമസ്തയുടെ 4 പ്രധാനപ്പെട്ട നേതാക്കന്മാർ, സമസ്ത മുഷാവറ ഒരു തീരുമാനമെടുത്താൽ പോലും ആ തീരുമാനം സമൂഹത്തോട് പറയുക സമസ്തയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും അടക്കമുള്ള പ്രധാനപ്പെട്ട ലീഡേഴ്സാണ്. ആ ലീഡേഴ്സിൽപ്പെട്ട 4 പേര്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, MT ആലിക്കുട്ടി ഉസ്താദ്, MT അബ്ദുള്ള മുസ്ലിയാർ, സമസ്തയുടെ ട്രഷറും, ഈ 4 പേര് ഒപ്പിട്ടിട്ടുള്ള സമസ്തയുടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് വരികയാണ്. അതിൽ എഴുതി വെച്ചത്, അതിൻ്റെ ഹെഡിങ് തന്നെ മുക്കം ഉമർ ഫൈസിയുടെ പ്രസ്താവനയുമായി സമസ്തക്കൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. അത് സമസ്തയുടെ ആധികാരികമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. സമൂഹത്തിനിടയിലേക്ക് സമസ്ത കൊടുത്തൊരു സന്ദേശമാണ്, ഈ പ്രസംഗവുമായി ഞങ്ങൾക്ക് സമസ്തക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷേ സമസ്തയുടെ നേതാക്കന്മാർ ആ ഒരു വിവരം സമൂഹത്തിന് കൊടുത്തതിന് ശേഷം സമസ്ത മുഷാവറയിൽപ്പെട്ട 9 പേർ ഒപ്പിട്ടിട്ടുള്ള മറ്റൊരു കുറിപ്പ് പോലെ ഒരു പത്ര റിപ്പോർട്ട് പുറത്തു വരുന്നു. എന്താണ് ആ പത്ര റിപ്പോർട്ട്? മതവിധി പറഞ്ഞ ഉമർ ഫൈസിക്ക് പിന്തുണയുമായി സമസ്ത മുഷാവറ മെമ്പർമാർ, അതിൽ 9 പേർ ഒപ്പിട്ടിരിക്കുന്നു. അതിൽ പത്രക്കുറിപ്പായി സുപ്രഭാതത്തിലടക്കം ആ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിൽ ഒപ്പിട്ടിട്ടുള്ള മുഷാവറയിൽ തന്നെ പെട്ടിട്ടുള്ള ഒരാൾ രാവിലെ പത്രക്കാരോട് ഒരു ദിവസം വന്ന് പറയുന്നു, എന്നെ രാത്രി വിളിച്ചപ്പോൾ ഞാൻ താൽക്കാലികമായി ഒപ്പിടാൻ വേണ്ടി പറഞ്ഞതാണ്, എനിക്കതിന് ബന്ധമില്ല എന്ന് പറഞ്ഞു. പിന്നീട് വൈകുന്നേരം ഞാൻ ഒപ്പിടാൻ വേണ്ടി പറഞ്ഞതാണ് എന്നും പറഞ്ഞു. അത് എന്തോ അതിൻ്റെ വിഷയമാവട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷറും അടക്കം ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിന് ബദലായിക്കൊണ്ട് മറ്റു പേർ ആ മുഷാവറയിൽ നിന്ന് തന്നെ ഒപ്പിട്ടിട്ട് പത്രക്കുറിപ്പ് ഇറക്കുന്നുവെങ്കിൽ ഇത് സമസ്തയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്നതാണ്. സമസ്തയുടെ തീരുമാനം പറയേണ്ടത് പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷറുമാണ് എന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചു നിൽക്കുന്നത്. പക്ഷേ അവർ എടുത്തൊരു തീരുമാനത്തിന് ബദലായി മറ്റൊരു തീരുമാനമെടുക്കാൻ 9 പേരെ കൊണ്ട് ഒപ്പിടിപ്പിക്കുന്നത് ആരാണ്? ഈ 9 പേരെ കൊണ്ട് ഒപ്പിടിച്ചിട്ടുള്ള ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം ഞാൻ മനസ്സിലാക്കുന്നത് ഒരിക്കലും ഈ മുഷാവറ മെമ്പർമാരാണ് ഇത് ഒപ്പിട്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതല്ലെങ്കിൽ ഉമർ ഫൈസി മുക്കം ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് പിന്തുണ വേണമെന്ന് പറഞ്ഞ് അദ്ദേഹം ഒപ്പിടിക്കണം.
അതല്ലെങ്കിൽ ഇത് ഏതെങ്കിലും മറ്റൊരു ടീം ഈ ഒപ്പിടിക്കലിനൊരു സംവിധാനം ഉണ്ടാക്കണം. അങ്ങനെ ഒപ്പിടിച്ചിട്ട് പത്രത്തിൽ റിപ്പോർട്ട് കൊടുത്താൽ അതിൻ്റെ പ്രശ്നം ആർക്കാണ്? സമസ്ത എന്ന് പറയുന്ന ഈ സംഘടനക്കാണ്. സമസ്തയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെടുത്തൊരു തീരുമാനത്തെ ധിക്കരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഇവർ പറയേണ്ടത് എന്താണ്? ഇനി ഇവരോട് ആരെങ്കിലും ചോദിച്ചു എന്ന് വെക്കുക, സമസ്ത മുഷാവറയിൽപ്പെട്ട ആരോടെങ്കിലും ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ സത്യത്തിൽ പറയേണ്ടത് എന്താണ്? ഞങ്ങളുടെ നേതൃത്വം അതിലൊരു തീരുമാനം പറഞ്ഞിരിക്കുന്നു, ആ തീരുമാനം സമസ്തയുടെ തീരുമാനമാണ്, കാരണം ഞങ്ങളുടെ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററുമാണ് ആ തീരുമാനം പറഞ്ഞത്, ആ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ നേതൃത്വം തന്നെ അറിയിക്കും എന്ന് പറയുന്നതിന് പകരം മറ്റൊരു ഒപ്പിടിക്കൽ നടത്തി മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ആക്കി മാറ്റി അത് പത്രത്തിൽ ഔട്ട് ചെയ്ത് സുപ്രഭാത പത്രത്തിലടക്കം കൊടുക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ദുരുദ്ദേശമുണ്ട്. ഈ സമസ്തക്കകത്ത് പോലും രണ്ടഭിപ്രായങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പ്രത്യേക ടീം ഇതിനകത്ത് പ്രവർത്തിക്കുന്നു എന്ന് ഇന്ന് പൊതുസമൂഹം സംശയിക്കുന്നു. അവരെയാണ് സമസ്തയുടെ നേതൃത്വം തിരിച്ചറിയേണ്ടതും അവരെയാണ് സമസ്ത തിരുത്തപ്പെടേണ്ടതും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളൊക്കെ ഇവിടെയുണ്ട്. അതിൻ്റെയൊക്കെ നേതാക്കന്മാർ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ, ഒരു പത്രസമ്മേളനം നടത്തിയാൽ, പിന്നെ ആ പാർട്ടിയിൽപ്പെട്ടതോ മതസംഘടനയിൽപ്പെട്ട ആളുകളോടോ ഒരു ചോദ്യം ചോദിച്ചാൽ ഞങ്ങളുടെ തീരുമാനം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുക. ഇത് വ്യത്യസ്തമാണ്. നേതാക്കന്മാർ ഒരു തീരുമാനം പറഞ്ഞിട്ടും ആ തീരുമാനത്തെ ധിക്കരിക്കുന്നവർ അതിനകത്തുണ്ടോ എന്ന ചോദ്യം ഒന്ന്. ഇനി ഇവരിത് അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ ഇവരെ ഇത് ഒപ്പിടിപ്പിക്കുന്ന ഏതോ ഒരു ഉപജാപക സംഘം ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവരെ തിരിച്ചറിയാഞ്ഞാൽ സമസ്ത എന്ന ഒരു മഹാപ്രസ്ഥാനത്തെ ഈ സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുള്ള, ചേരിതിരിവുള്ള, വ്യത്യസ്ത അഭിപ്രായമുള്ളവരാണെന്ന് വരുത്തി തീർക്കാൻ ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അത് ഗൗരവത്തിലെടുക്കുകയാണ് സമസ്തയുടെ പ്രിയപ്പെട്ട നേതൃത്വം ചെയ്യേണ്ടത്.